ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നോക്കാൻ വേണ്ടി ഒരു J3 ഒരു സാംസങ്ങിൻ്റെ മൊബൈലാണ്. ഇതിൻ്റെ പ്രശ്നം ഒരു പവർ ബട്ടൺ കംപ്ലൈൻ്റ് ആണ്. പവർ ബട്ടൺ ഭയങ്കര ഹാർഡായിട്ടായിരിക്കുന്നത്. ഓളിയോ ഒന്നും കുഴപ്പമില്ല, പവർ ബട്ടൺ വർക്ക് ചെയ്യും, പക്ഷേ ഭയങ്കര ഹാർഡായിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ സ്ക്രൂ എല്ലാം ഓൾറെഡി ഞാൻ റിമൂവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഹോട്ട് എയറിന് വെച്ച് ജസ്റ്റ് ഒന്ന് ഹീറ്റ് ചെയ്യണം. എന്നുവെച്ചാൽ ഇതിന് സൈഡിൽ ഗമ്മ് വെച്ചിട്ടുണ്ട്, കവർ കൂട്ടി. ജസ്റ്റ് ഒന്ന് ഹോട്ട് എയറിന് ഹീറ്റ് ചെയ്തിട്ട് ഊരിയെടുക്കാനുള്ളതേ ഉള്ളൂ. ഒരു പീസാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പ്രസ് ചെയ്താൽ മാത്രമേ അത് വർക്ക് ചെയ്യുന്നുള്ളൂ. അല്ലെങ്കിൽ ലോക്കാക്കുന്ന സമയത്ത് ലോക്കൊന്നും ആകുന്നില്ല. സ്വിച്ച് വർക്ക് ആവുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ആവശ്യമുള്ള നീക്കുന്ന സമയത്ത് സ്വിച്ച് കോൺടാക്റ്റ് ആവുന്നില്ല. അപ്പോൾ ഈ സ്വിച്ച് ഒന്ന് മാറ്റി വേറെ സ്വിച്ച് ഇടണം. പിന്നെ സ്വിച്ച് ചൂടാക്കി പറിക്കുന്ന സമയത്ത് ഇതിൻ്റെ അടുത്ത് ബാക്കിയുള്ള കമ്പൗണ്ട്സ് ഒന്നും പോകാത്ത രീതി വേണം ചെയ്യാൻ. ഇപ്പുറത്തിൽ ഒരുപാട് കമ്പൗണ്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും പോകാതെ നൈസായിട്ട് വേണം പറിച്ച് മാറ്റാൻ. സ്വിച്ച് മാറ്റിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അതിൻ്റെ കറക്റ്റ് സ്വിച്ച് കിട്ടാനില്ലായിരുന്നു. പിന്നെ ഏറെക്കുറെ കിട്ടിയത് ഓർമ്മ വെച്ച് സെറ്റാക്കി എടുക്കാമെന്നുള്ളത്. ഇപ്പം കറക്റ്റ് വെച്ചപ്പോഴത്തേക്ക് സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്, വരുന്നുണ്ട്, ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ലാസ്റ്റ് തന്നെ ഒരു രക്ഷയില്ലാഞ്ഞുകൊണ്ട് പിന്നെ ഒരു സ്വിച്ച് കയറ്റി ഞാൻ സെറ്റ് ചെയ്തു. അത് പഴയത് ഇരുന്നത് ഈ ഒരു മോഡൽ സ്വിച്ചാണ് ഇതിൻ്റെ അകത്ത് ഇരുന്നത്. ഈ ഒരു മോഡലാണ് തീരുന്നത്. അപ്പം ഇത് ചോദിച്ചപ്പം നടപടിയില്ല. അപ്പോൾ വേറെ കിട്ടിയത് ഈ ഒരു ടൈപ്പാണ് കിട്ടിയത്. ഇതുവരെയായിട്ട് ലെഗെല്ലാം വ്യത്യാസമുണ്ട്. അപ്പം വേറെ കിട്ടാൻ സാധ്യത ചോദിച്ചപ്പോൾ 2-3 തവണ ചോദിച്ചൊന്നും കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ പിന്നെ ലാസ്റ്റ് ഇത് തന്നെ കയറ്റി സെറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ എങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കാൻ കാണിക്കാം. ഇതിപ്പം കറക്റ്റ് സ്വിച്ച് അല്ലാത്തതുകൊണ്ട് സ്വിച്ച് നേരെ തിരിച്ച് ഓപ്പോസിറ്റ് രണ്ട് സൈഡും സോൾഡർ ചെയ്തിട്ട് ലൈൻ വരുന്നത് ചെറിയ കോപ്പർ വയർ ഇട്ട് കയറ്റി സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അല്ല വേറെ ഇതിനകത്ത് ഞാൻ നോക്കിയിട്ട് ചെയ്യാനൊരു വഴിയില്ല. കറക്റ്റ് സ്വിച്ച് കിട്ടുകയാണെങ്കിൽ ചടങ്ങില്ല. കറക്റ്റ് സ്വിച്ച് കിട്ടുന്ന ഈ മോഡൽ സ്വിച്ചാണ് ഇതിൻ്റെ അത് കിട്ടേണ്ടത്. ഈ സ്വിച്ച് കിട്ടാനില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഇപ്പം വേറെ സ്വിച്ച് വെച്ച് സെറ്റ് ചെയ്തത്.
അപ്പോൾ എല്ലാം ഒന്ന് കയറ്റി ഒന്ന് സെറ്റ് ചെയ്യാം. കവറെല്ലാം കയറ്റി സെറ്റ് ചെയ്യുന്നതിന് മുന്നേ ഒന്നും കൂടെ ഓണാക്കി നോക്കിയേക്കാം. ഇപ്പോൾ സ്വിച്ച് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നേരത്തെ പ്രസ് ചെയ്ത് പിടിക്കണമായിരുന്നു വർക്ക് ചെയ്യാൻ വേണ്ടി. ഈ സൈഡിൽ നോബും പോയായിരുന്നു. ഇപ്പം നോബ് തേയ്മാനം സംഭവിച്ചിട്ടുണ്ട് സെൻറ്റർ ഭാഗമൊക്കെ. അപ്പോൾ ഞാൻ വേറൊരു സെറ്റിനൊരു കിടന്നൊരു നോബ് എടുത്തിട്ട് സീറ്റൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. കറക്റ്റ് ആയിട്ട് ഇരിക്കണമെങ്കിൽ ഇച്ചിരി പണിയാണ്. ഇച്ചിരി ടൈറ്റ് ഉണ്ട് നിലവിൽ. എന്തായാലും സെറ്റ് ചെയ്യാൻ നോക്കാം. സെറ്റ് ചെയ്തിട്ട് നോബ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പഴയ തന്നെ ഇട്ട് വിടേണ്ടി വരും. ഒക്കെ കുറേ കാലം മുന്നേ ഇറങ്ങി ഫോണായതുകൊണ്ട് ഈ സാധനം കിട്ടാനില്ല. അതാണ് ഏറ്റവും വലിയ ടാസ്ക്. അത് കിടന്ന നോബ് തന്നെ ഇടേണ്ടി വന്നു. അപ്പോൾ പുതിയ നോബ് ഞാൻ കിട്ടിയതായി ഇട്ടിട്ട് ഭയങ്കര ടൈറ്റായിരുന്നു. ഇപ്പോൾ എന്തായാലും ബാറ്ററി ഇട്ടൊന്ന് ഓണാക്കി നോക്കാം. സംഭവം സെറ്റായിട്ടുണ്ട്. ഇതാണ് വേറൊരു സെറ്റിനകത്ത് ഊരി വെച്ചിരുന്നതാണ്. പക്ഷേ ഇതിട്ടിട്ട് ശകലം ടൈറ്റാണ്. അത് ചെത്തിക്കണ്ടിച്ചൊക്കെ കവർ ഇടാൻ പോയി കഴിഞ്ഞാൽ പിന്നെ പണിയാവും. നോബ് ഇച്ചിരി ടാസ്ക്കാണ്. പഴയ നോബ് ഇച്ചിരി അതിന് തേയ്മാനം സംഭവിച്ചിട്ടുണ്ട്. അല്ല വേറെ വർക്ക് ചെയ്യുന്നതിന് വേറെ പ്രശ്നമൊന്നുമില്ല. നേരത്തെ ലോക്ക് അഴിക്കണമെങ്കിൽ പിടിച്ച് കഷ്ടപ്പാടായിരുന്നു. ഈ സെൻറ്ററിൽ റബ്ബർ ബീഡിങ് എല്ലാം തേയ്മാനം സംഭവിച്ചിട്ടുണ്ട് സ്വിച്ചിനകത്ത്. അതുകൊണ്ടാണ് അത് ഇച്ചിരി പ്രസ്സാണ് ഇച്ചിരി പാടുള്ളത്. എന്തായാലും നേരത്തെ വർക്ക് ചെയ്യുന്നില്ലായിരുന്നു. ഇപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ഓക്കെ, താങ്ക് യു.